വെൽക്കം ബാക്ക്. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഉള്ളിവടയുടെ റെസിപ്പി ആയിട്ടാണ്. ഉള്ളിവട എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. പക്ഷേ ഞാൻ ഇവിടെ കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഇന്ന് കാണിക്കുന്നത്. ഇത് നല്ലൊരു ടേസ്റ്റും അതുപോലെ നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇതിനായി 2 ഓണിയൻ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറുതായി മുറിച്ചെടുത്ത 1 ടീസ്പൂൺ പച്ചമുളക്, 1 ടീസ്പൂൺ കറിവേപ്പില അതും ചെറുതായി മുറിച്ചെടുത്തത്, 1 ടേബിൾ സ്പൂൺ മല്ലിയില, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അത് നിങ്ങൾക്ക് ക്രഷ് ചെയ്തിടുന്നെങ്കിൽ അങ്ങനെ ഇടാം, 1/2 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, 2 ടേബിൾ സ്പൂൺ കടലപ്പൊടി, 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, 1 മുട്ട. ഇത്രയും നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം മിക്സ് ചെയ്തെടുക്കാൻ. കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുമ്പോൾ ഓണിയിൽ നിന്ന് വെള്ളം വരും. ആ വെള്ളം തന്നെ നമുക്ക് മതിയാവും. എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ടതില്ല. നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഇതിനായി ഞാനിവിടെ ഓയിൽ എടുത്തിട്ടുണ്ട്. ഈ ഓയിൽ ചൂടാവുമ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും 2 പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഫ്ലേവറിനും വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊന്ന് ഫ്രൈ ആയിട്ട് വരുമ്പോൾ കോരിയെടുക്കാം. നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചത് കുറച്ചായി ഓയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണേ. ട്രൈ ചെയ്താൽ കമൻറ്റിലൂടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യണേ. ഇൻഷാ അല്ലാഹ് ഇതുപോലത്തെ നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ, ടേക്ക് കെയർ. താങ്ക് യു ഫോർ വാച്ചിങ്.